ഒരു ചിക്കൻ കറിയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനു വേണ്ടിയിട്ട് 1/2 കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. 2 വലിയ സവാള നീളത്തിലരിഞ്ഞത്, 1 കഷ്ണം പട്ട, 3 ഗ്രാമ്പൂ, 2 ഏലയ്ക്ക, 1/2 ടീസ്പൂൺ പെരുംജീരകം, കുറച്ച് തേങ്ങാക്കൊത്ത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് 2 ടേബിൾ സ്പൂൺ, 4 പച്ചമുളക് മുറിച്ചത്, ഒരു ചെറിയ തക്കാളി ചെറുതായി അരിഞ്ഞത്, 1/2 കപ്പ് തേങ്ങ ചിരകിയത്, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, മല്ലിപ്പൊടി 2 ടേബിൾ സ്പൂൺ, കുരുമുളക് പൊടി 1/2 ടീസ്പൂൺ, കറിവേപ്പില, ഉപ്പ്, വെളിച്ചെണ്ണ, വെള്ളം ആവശ്യത്തിന്. സ്റ്റൗവിൽ ഒരു കടായി വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം മസാലയൊന്ന് ചൂടാക്കിയെടുക്കാം. എടുത്തു വച്ചിരിക്കുന്ന പട്ട, ഗ്രാമ്പൂ, ഏലയ്ക്ക, പെരുംജീരകം കടായിലേക്കിടാം. ഇതിലേക്ക് ഇനി ചിരകി വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ഇടാം. ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. തേങ്ങയും മസാലയും കൂടെ ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇത് കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. കടായിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. എടുത്തു വച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തിടാം. തേങ്ങാക്കൊത്ത് മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇടാം. സവാള ഒരുവിധം വഴഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പച്ചമുളകും ചേർക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള, ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം കൂടെ നന്നായിട്ട് വഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി ചേർക്കാം, മല്ലിപ്പൊടി, കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റാം. പൊടികളുടെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർക്കാം. കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഇനി ഇത് ചെറിയ തീയിൽ അടച്ചു വെച്ച് വേവിക്കാം. നമ്മളിത് അടച്ചു വെച്ച് വേവിക്കാൻ തുടങ്ങിയിട്ട് 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഒന്ന് തുറന്നു നോക്കാം. നമുക്കിനി തേങ്ങയും മസാലയും കൂടെ അരച്ചത് ഇതിലേക്ക് ചേർക്കാം. അരക്കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ചേർക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കാം. നമുക്കിത് 5 മിനിറ്റ് നേരം കൂടെ ചെറിയ തീയിൽ അടച്ചു വെക്കാം. മസാല അരച്ച നാടൻ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇത് അപ്പത്തിനും ഇടിയപ്പത്തിനുമാണ് കൂടുതൽ യോജിക്കുന്നത്.